കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 16 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞത് ആ പെൺകുട്ടിക്ക് മഞ്ഞപ്പിത്തമാണെന്നാണ്. അതിന്റെ എല്ലാ രോഗലക്ഷണങ്ങളും ആ പെൺകുട്ടിയിൽ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് അവളുടെ രോഗാവസ്ഥ വളരെ കൂടുകയും ആശുപത്രിയിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുകയും ചെയ്തു. അന്ന് തന്നെ ആ പെൺകുട്ടി മരണപ്പെട്ടു. അതിന് രണ്ടു ദിവസം മുന്നേ അവളുടെ പിതാവിനെയും സമാനമായ രോഗലക്ഷണത്തോടെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ഡോക്ടേഴ്സിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. ഒരേ വീട്ടിൽ രണ്ടുപേര് സമാനമായ രോഗലക്ഷണത്തോടെ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. അതുകൊണ്ട് ആ പിതാവിൻ്റെയും മകളുടെയും ശരീരം വളരെ വിശദമായിട്ട് ഡോക്ടേഴ്സ് പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് സത്യങ്ങളാണ് പുറംലോകം അറിഞ്ഞത്. ആ പെൺകുട്ടിയുടെ മരണകാരണം മഞ്ഞപ്പിത്തമല്ല, നേരെ മറിച്ച് ആ പെൺകുട്ടിയുടെ ശരീരത്ത് എലിവിഷം ചെന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പെൺകുട്ടി മരണപ്പെട്ടത്. ആ പിതാവിൻ്റെ ശരീരത്തും സമാനമായിട്ട് എലിവിഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടേഴ്സിനും പോലീസിനും ഒരു കാര്യം മനസ്സിലാക്കിയാണ്, കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകം തന്നെയാണത്. ആ കൊലപാതകിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ആ വീട്ടിലുള്ള എല്ലാവരെയും കൊലപ്പെടുത്തി ആ വീടും സ്ഥലവും സ്വന്തമാക്കി അത് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് ആഡംബരമായിട്ട് ജീവിക്കുക എന്നുള്ളതായിരുന്നു. ആ കൊലപാതകി മറ്റാരുമല്ല, ആ വീട്ടിലെ മൂത്ത മകനായ 22 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവായിരുന്നു. അവനാണ് സ്വന്തം സഹോദരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും അവൻ്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നടപ്പാക്കുകയും ചെയ്തത്. കേരളത്തെ ഞെട്ടിച്ച ആൻമേരി വധക്കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ കേസിന് കാരണമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് 2020 ഓഗസ്റ്റില് കാസർഗോഡ് ബെളാലിൽ വെച്ചാണ്. കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ പേര് ആൻമേരി എന്നാണ്. അവൾ 10-ാം ക്ലാസ്സാണ് പഠിക്കുന്നത്. അവളെല്ലാവരും ആനി എന്നാണ് വിളിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പിതാവിൻ്റെ പേര് ബെന്നി എന്നാണ്. അമ്മയുടെ പേര് ബെസി. അവളുടെ ചേട്ടൻ്റെ പേര് ആൽബിൻ എന്നാണ്. ഈ ആൽബിന് വെറും 22 വയസ്സ് മാത്രമാണ് പ്രായം. അവനാണ് ആ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. ഈ ആൽബിൻ കുറച്ചു കാലമായിട്ട് തമിഴ്നാട്ടിൽ ജോലി ചെയ്യുകയായിരുന്നു. അതിനു മുൻപ് അവൻ പല സ്ഥലത്തായിട്ട് പല ജോലി ചെയ്ത് പോയിട്ടുമുണ്ട്. ആ വീട്ടിലുള്ള ആർക്കും തന്നെ ഈ ആൽബിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് കൃത്യമായി അറിയുക പോലുമില്ല. അവനിടക്കിടക്ക് വീട്ടിൽ വരും. വീട്ടിൽ വരുന്ന സമയത്ത് കഞ്ചാവും മയക്കുമരുന്നുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ 2020 ജൂൺ മാസമായപ്പോൾ കൊറോണയും ലോക്ക്ഡൌണും ഒക്കെ ആയിട്ട് അവൻ തമിഴ്നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് എത്തുകയും പിന്നീട് കുറേ കാലം വീട്ടിൽ തന്നെ പല ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെയിരിക്കെ 2020 ഓഗസ്റ്റ് ആയപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 1-ാം തീയതി, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഈ അനിയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞത് ആ പെൺകുട്ടിക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ ആരംഭമാണെന്നാണ്. അതിനെ തുടർന്ന് ആ വീട്ടുകാർ പച്ചമരുന്ന് ചികിത്സയാണ് ആനിക്ക് നൽകിയത്. 3-ാം ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാകുകയും ഓഗസ്റ്റ് 5-ാം തീയതി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ആ പെൺകുട്ടിയെ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അന്ന് തന്നെ ആനി എന്ന് പറയുന്ന ആ 16 വയസ്സുകാരി മരണപ്പെട്ടു. അതിന് 2 ദിവസം മുന്നേ, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് 3-ാം തീയതി, അവളുടെ പിതാവായിട്ടുള്ള ബെന്നിയെയും സമാനമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് 4-ാം തീയതി 22 വയസ്സ് മാത്രം പ്രായമുള്ള ആ ആൽബിനും തനിക്ക് തീരെ വയ്യ, ഒരുപാട് ഛർദ്ദിലുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് അവനും ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ഈ ഡോക്ടേഴ്സിന് ചില സംശയങ്ങൾ തോന്നുകയാണ്. കാരണം മഞ്ഞപ്പിത്തത്തിൻ്റെ ആരംഭം മാത്രമാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ആ ആനിയാണ് 5 ദിവസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടത്. സമാനമായിട്ട് ബെന്നിക്കും രോഗലക്ഷണങ്ങൾ കാണപ്പെടുന്നു. അതുകൊണ്ട് ഈ ആനയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരും ഒരേപോലെ ഞെട്ടിപ്പോയി. ആനയുടെ മരണകാരണം മഞ്ഞപ്പിത്തമല്ല, നേരെ മറിച്ച് അവളുടെ ശരീരത്തെ എലിവിഷം ഉണ്ടായിരുന്നു. അതാണ് പ്രധാനപ്പെട്ട മരണകാരണം. ഈ ബെന്നിയുടെ ശരീരം ഡോക്ടേഴ്സ് പരിശോധിക്കുകയാണ്. സമാനമായിട്ട് ബെന്നിയുടെ ശരീരത്തിൽ എലിവിഷം ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സിന് ഒരു കാര്യം മനസ്സിലായി, അതാരോ മനഃപൂർവ്വം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത കൊലപാതക ശ്രമം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ബെന്നിയുടെ ശരീരത്തും മകളുടെ ശരീരത്തും സമാനമായിട്ട് എലിവിഷം ഉണ്ടായത്. പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ നാട്ടുകാർ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുകയും ചെയ്തു. പോലീസിന് പ്രധാനമായിട്ടും 2 സംശയങ്ങളാണ് ഉണ്ടായിരുന്നത്. ആരെങ്കിലും ആഹാരത്തിലായിരിക്കാം ഈ എലിവിഷം ആ പെൺകുട്ടിക്കും അതേപോലെ തന്നെ അവളുടെ പിതാവിനും നൽകിയിരിക്കുന്നത്. അതൊരു കൊറോണ സമയമാണ്. ഒന്നെങ്കിൽ വീട്ടിൽ നിന്നായിരിക്കും ആഹാരം കഴിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പുറത്തു പോയപ്പോൾ. പുറത്തു പോകുമ്പോൾ എലിവിഷം കടത്തി ആഹാരം കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നിന്ന് ആരെങ്കിലും തന്നെയാണ് ആ എലിവിഷം കടത്തി ആഹാരം അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതിന് 2 സാധ്യതകൾ മാത്രമാണ് ഉള്ളത്. ഒന്നെങ്കിൽ ഭാര്യയായിട്ടുള്ള ബെസ്സി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ മൂത്ത മകനായിട്ടുള്ള ആൽബിൻ ആയിരിക്കാം. പോലീസ് രണ്ടുപേരെയും സംശയിച്ചു. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ശരീരം പോലീസ് അവിടെ പരിശോധിക്കുകയാണ്. ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ച രണ്ടുപേരുടെയും ശരീരം പരിശോധിക്കുകയാണ്. രണ്ടുപേരുടെയും ശരീരത്ത് എലിവിഷം ഉണ്ടായിരുന്നില്ല. ആ സംശയം രണ്ടുപേരിൽ പോലീസ് അവിടെ നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് ഡോക്ടേഴ്സിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് 4-ാം തീയതി പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്നിട്ടും ഈ ആൽബിൻ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് എത്തുകയും തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, ഛർദ്ദിലുണ്ടെന്ന് അങ്ങോട്ട് പറയുകയും ചെയ്തതാണ്. അവൻ്റെ ശരീരത്തിലാണെങ്കിൽ ഈ എലിവേഷൻ കാണുവാനുമില്ല.
ഡോക്ടേഴ്സും പോലീസിനും ചില സംശയങ്ങൾ തോന്നുകയും അതുകൊണ്ട് ഈ പോലീസിനോട് ഈ കാര്യങ്ങൾ പറയുകയും ഈ ആൽബിന്റെ ഫോൺ പോലീസ് കൃത്യമായിട്ട് അവിടെ പരിശോധിക്കുകയും ചെയ്തു. അവന്റെ ക്രോം ബ്രൗസറിന്റെ ഗൂഗിൾ ക്രോമിന്റെയും യൂട്യൂബിന്റെയും സെർച്ച് ഹിസ്റ്ററി പോലീസ് പരിശോധിക്കുകയാണ്. അതിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് സത്യങ്ങളാണ് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത്. അവന്റെ സെർച്ച് ഹിസ്റ്ററിക്കകത്ത് എലിവിഷത്തെ പറ്റി വളരെ വിശദമായിട്ട് അവൻ സെർച്ച് ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ഈ ആൽബിൻ തന്നെയാണ് ആ കൊലപാതകം ചെയ്തത്. പോലീസിന് ഒരു കാര്യം ഉറപ്പായി. അതുകൊണ്ട് ഈ ആൽബിന്റെ ഫോൺ കസ്റ്റഡിയിൽ എടുക്കുകയും അവനെ ചോദ്യം ചെയ്യാനായിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസുകാർ ചോദിച്ചു, നീയാണോ ആ കൊലപാതകം ചെയ്തത്? ആൽബിൻ പറയാണ്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തനിക്കറിയില്ല. തൻ്റെ സ്വന്തം സഹോദരിയാണ് അവിടെ മരണപ്പെട്ടത്. അത് എങ്ങനെയാണ് ഞാൻ ആ കൊലപാതകം ചെയ്യുക? പോലീസുകാർ ഈ ആൽബിൻ്റെ അടുത്തേക്ക് ആ ഫോൺ വെച്ച് നീട്ടുകയാണ്. നിന്റെ സെർച്ച് ഹിസ്റ്ററിയിൽ ഈ കാര്യം കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടോ? എലിവേഷൻ കാരണമാണ് അവർ മരണപ്പെട്ടത്. നിന്റെ ഫോണിലാണെന്നുണ്ടെങ്കിൽ എലിവേഷത്തെ പറ്റി വളരെ വിശദമായിട്ട് സെർച്ച് ചെയ്തിട്ടുമുണ്ട്. ആൽബിൻ ഏറ്റവും ആദ്യം പറഞ്ഞത് പിതാവിൻ്റെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് താൻ ആ കാര്യങ്ങൾ സെർച്ച് ചെയ്തത് എന്നാണ്. പോലീസിൻ്റെ ചോദ്യം ചെയ്യുന്ന രീതി പൂർണ്ണമായിട്ട് മാറിയപ്പോൾ ആൽബിൻ സത്യം പറയുകയാണ്, താൻ തന്നെയാണ് ആ കൊലപാതകം ചെയ്തത്. അവൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ആ വീട്ടിലുള്ള എല്ലാവരെയും കൊലപ്പെടുത്തുക, അതായത് അവൻ്റെ സ്വന്തം സഹോദരിയെയും പിതാവിനെയും മാതാവിനെയും കൊലപ്പെടുത്തുക, എന്നിട്ട് അവരുടെ പേരിലുള്ള 5 ഏക്കർ സ്ഥലവും ആ വീടും വിൽപ്പന ചെയ്യുക. അത് ആത്മഹത്യ ശ്രമമാക്കി. വീട്ടിലുള്ള എല്ലാവരും ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് തനിക്കിനി ആ വീട്ടിൽ ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആ വീടും സ്ഥലവും വിറ്റുകൊണ്ട് താൻ വിദേശത്തേക്ക് പോവുകയായിരുന്നു. ഇതായിരുന്നു ആൽബിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടിയിട്ടാണ് അവൻ വീട്ടിലുള്ള എല്ലാവരെയും കൊലപ്പെടുത്തിയത്. ആ കൊലപാതക രീതി ആൽബിൻ കൃത്യമായിട്ട് പോലീസിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. 2020 ജൂലൈ 30 അവൻ ആ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കിയാണ്. അതായത് ആൽബിൻ തന്നെ സ്വന്തമായിട്ട് ആ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി. ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് ജൂലൈ 30 രണ്ട് പാത്രങ്ങളിലാക്കി ആ ഐസ്ക്രീം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്തു. അതിൽ ഒരു പാത്രത്തെ ഐസ്ക്രീമിൽ അവൻ എലിവിഷം കടത്തിയിരുന്നു. മറ്റു പാത്രത്തിൽ വിഷമില്ലാത്ത നല്ല ഐസ്ക്രീം എടുത്ത് വെക്കുകയും ചെയ്തു. എന്നിട്ട് ജൂലൈ 31 ആ വീട്ടിലെ എല്ലാവർക്കും അവൻ ആ ഐസ്ക്രീം കൊടുക്കുകയാണ്. പ്രമേഹ രോഗിയായിട്ടുള്ള അമ്മ ഐസ്ക്രീം കഴിച്ചില്ല. നേരെ മറിച്ച് സഹോദരിയായിട്ടുള്ള ആൻമേരി ഒരുപാട് ഐസ്ക്രീം കഴിച്ചു, പിതാവും കഴിച്ചു. ആ പാത്രത്തിൽ ഐസ്ക്രീമിൽ വിഷം കടത്തിയിട്ടുണ്ടായിരുന്നു. അവൻ കഴിച്ചത് വിഷമില്ലാത്ത ഐസ്ക്രീമായിരുന്നു. അതിനെ തുടർന്ന് ആ പെൺകുട്ടിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുകയും ചെയ്തു. എലിവിഷമാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ മാത്രമേ ഒരാളുടെ ശരീരത്തിൽ പിടിക്കുകയുള്ളൂ, ആരോഗ്യ പ്രശ്നങ്ങൾ കാണിക്കുകയുള്ളൂ. അതവൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ എലിവിഷം തിരഞ്ഞെടുത്തത്. അതുകൂടാതെ പിണറായിയിലെ സൗമ്യ കേസിനെ പറ്റിയും അവൻ മനസ്സിലാക്കിയിരുന്നു. സൗമ്യ കേസിൽ സൗമ്യ ആ വീട്ടിലുള്ള ഓരോരുത്തരെയും കൊലപ്പെടുത്തിയത് ഈ എലിവിഷം കൊടുത്തിട്ടാണെന്ന് അവന് അറിയാമായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അവൻ എലിവിഷം തിരഞ്ഞെടുത്തത്. അതുമാത്രമല്ല, അവന് കോഴിക്കോടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ധാരാളം സ്വത്തുള്ള ഒരു യുവാവായിട്ട് മാറണം. അതുമാത്രമല്ല, സെൻറ്റിമെൻറ്റ്സ് കിട്ടുകയും വേണം. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് അവൻ സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും കൊലപ്പെടുത്താനായിട്ട് തീരുമാനിക്കുകയും ചെയ്തത്. തെളിവുകളെല്ലാം തനിക്ക് അനുകൂലമാകാൻ വേണ്ടിയിട്ടാണ് ഓഗസ്റ്റ് 4 ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാഞ്ഞിട്ടും അവൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് കളവ് പറയുകയും ചെയ്തത്. പോലീസ് അവനെ പിടികൂടുകയും കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. ആ എലിവിഷത്തിൻ്റെ ബാക്കി ഭാഗം അവൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. അതുകൂടാതെ അവൻ ആ എലിവിഷം കടത്തിയ ആ പാത്രങ്ങളും അവൻ്റെ മൊബൈൽ ഫോണും വ്യക്തമായിട്ടുള്ള തെളിവുകളായിട്ട് പോലീസിനവിടെ ലഭ്യമാകുകയും ചെയ്തു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവന് വേണ്ടിയിട്ട് ഒരു വക്കീൽ പോലും ഉണ്ടാകില്ലെന്നാണ് ആ വീട്ടുകാർ തന്നെ പറഞ്ഞത്. എന്തായാലും സ്വന്തം മാതാപിതാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സ്വന്തം സഹോദരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ അവന് ഒരിക്കലും മാപ്പ് അർഹിക്കുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദിസ് ഇസ് മീ സിജോ ജോൺ. സി യു.